വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാനിപ്പോൾ ഉള്ളത് ഷാർജ മജാസിലാണ്. ഇവിടെ ഞങ്ങൾ കയാക്കിങ്ങിന് വേണ്ടി വന്നതാണ് കേട്ടോ. സമയം 4:45 ബാക്കിൽ കുറേ ആളുകളൊക്കെ ഉണ്ട്, കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ട് കയാക്കിങ്ങിന് ഇങ്ങനെ പോകണമെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അതിനുള്ളൊരു സമയം വന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇവിടെ അങ്ങനെ റിസർവേഷനോ കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത് കേട്ടോ. പിന്നെ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു കയാക്കിംഗ് സ്പോട്ടും കൂടെയാണ് ഇവിടെ. ആക്ച്വലി നമുക്കിവിടെ ഒരാൾക്ക് 15 AED വരുന്നുള്ളൂ സിംഗിൾ കയാക്കിങ്ങിനാവുമ്പോൾ. ബാക്കി സ്ഥലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര അഫോർഡബിളാണ്. മാത്രമല്ല മറ്റ് കയാക്കിംഗ് സ്പോട്ടിലൊക്കെ നമുക്കിങ്ങനെ ടൈം ലിമിറ്റ് ഉണ്ടാവും, 1 hour അല്ലെങ്കിൽ 2 hour എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ നമുക്ക് അതൊന്നുമില്ല, നമുക്ക് അൺലിമിറ്റഡ് ആണ്. നമുക്ക് മടുക്കുമ്പോൾ കയറിയാൽ മതി. ആക്ച്വലി നമ്മളൊരു 1-2 മണിക്കൂറൊക്കെ നന്നായിട്ട് തുഴയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ക്ഷീണിക്കും. അത്ര ടൈമൊക്കെ പറ്റുള്ളൂ. അതിൽ കൂടുതൽ കപ്പാസിറ്റി ഉള്ള ആളുകൾക്ക് അതിൽ കൂടുതൽ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാം, എൻജോയ് ചെയ്യാം. നമ്മൾ കയാക്കിങ്ങിന് ഇറങ്ങുന്നതിൻ്റെ മുന്നേ ലൈഫ് ജാക്കറ്റ് ഇടണം. അതിൻ്റെ ക്ലിപ്പ് നിർബന്ധമായിട്ടും ഇട്ടിട്ടുണ്ടാവണം. ഇതാണ് അവർ പറയുന്നൊരു കണ്ടീഷൻ. ഞങ്ങൾ 3 പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു സിംഗിൾ കയാക്കും അതുപോലെ തന്നെ ഒരു ഡബിൾ കയാക്കുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് സിംഗിൾ കയാക്കിങ്ങിൽ കയറണം എന്നായിരുന്നു ആദ്യം ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷെ അതിൻ്റെ അടുത്തെത്തിയ സമയത്ത് വെള്ളത്തിനൊക്കെ ഭയങ്കര ഇളക്കം. ആ ഇളക്കം കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് പേടിയായി. അപ്പോൾ പിന്നെ ഡബിളിൽ കയറാമെന്ന് വിചാരിച്ചു. കൂടെ ഒരാളുണ്ടാവുന്നത് നമുക്കൊരു ധൈര്യമാണല്ലോ. അങ്ങനെ ഇവിടെ സിംഗിൾ കയാക്കിങ് 15 dirhams ആണ്. അതേപോലെ ഡബിൾ ആണെങ്കിൽ അത് 13 ആണ് കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും സൂര്യൻ ആ ബിൽഡിങ്ങിൻ്റെ മറവിലേക്ക് പോയി. ആക്ച്വലി ഞങ്ങൾ വന്ന സമയം ഒരു നല്ല സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു സൂര്യൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. ഫോട്ടോ അല്ല വീഡിയോ. അങ്ങനെ ഞങ്ങൾ എല്ലാം അവസാനിപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്.
ആക്ച്വലി ഇനിയൊരു പ്രാവശ്യം കയാക്കിങ്ങിന് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ സിംഗിൾ കയാക്ക് ഉറപ്പായിട്ടും എടുക്കും കേട്ടോ. ഫസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇളകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ വീഴുന്നു, പക്ഷേ വീഴുമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഇളക്കമായിരിക്കും വെള്ളത്തിന്. അപ്പോൾ ബോട്ടും ഇളകുമല്ലോ, അപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിക്കും. എനിക്കിത് വളരെ നല്ലൊരു ഈവനിങ് ആയിരുന്നു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഹലോ, അപ്പോൾ ഞങ്ങളൊരു 1.5 മണിക്കൂർ വെള്ളത്തിൽ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കയറി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.